നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്താ ദിനേശ? മുഖപുരി ഇല്ലാതെ ഞാൻ കാര്യം പറയാം. പ്രവേട്ടൻ സഞ്ജുവിനെ അമ്മുനെയും തമ്മിൽ തെറ്റിദ്ധരിക്കരുത്. ദിനേശൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു കേക്ക് കിട്ടിയെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഒരു പങ്കുമില്ല. സത്യം പ്രവേട്ട, ദിനേശനും കാവേരിയും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ മോൾക്ക് അവന്റെ ജീവിതത്തിൽ ഒരു റോളും ഇല്ലാതായി അല്ലേ ദിനേശ? ഇനി അവനും വേണ്ട ഒരു ജീവിതം, അതും അവൻ താലി കെട്ടിയ പെണ്ണുമായി. അങ്ങനെയൊന്നും ചിന്തിച്ച് ഞങ്ങൾ ചെയ്തതല്ല. സഞ്ജുവും ശ്രീകുട്ടിയുമായി ഒരു ജീവിതം അമ്മു ആഗ്രഹിക്കുന്നു മനസ്സിലായപ്പോഴാ കാവേരിക്ക് അമ്മുവിനെ സ്വീകരിക്കാൻ ഒരു മനസ്സുണ്ടായത്. ഈ കുടുംബത്തിലുള്ളവരുടെ സന്തോഷത്തിൽ കവിഞ്ഞു അമ്മുവിന് മറ്റൊന്നുമില്ല. എന്നെപ്പോലെ ഒരാളെ മാറ്റിയെടുക്കാൻ അമ്മുവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ സ്വാർത്ഥതയുടെ ലാഞ്ചന പോലും അവൾക്ക് ഇല്ലാത്തത് കൊണ്ടാ. അങ്ങനെയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ദിനേശ. പ്രവേട്ടനും സ്വാതിയും അവിടെ കയറി വന്നപ്പോ അമ്മുവും സഞ്ജുവും തകർന്നുപോയി. അവരുടെ വിവാഹം ഒരു നാടകമായി സഞ്ജു കരുതുന്നെങ്കിലും അവളുടെ കഴുത്തിൽ ആ താലി അവന്റെ ജീവൻ രക്ഷിക്കുന്നു. അതിലൊരു സത്യമുണ്ട് പ്രവേട്ട. അത് ഓർത്ത അവരുടെ വിവാഹം നടന്ന ദിവസം ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഒരു കേക്ക് മുറിക്കാമെന്നാണ് ഞാൻ കാവിനിയും കൂടെ തീരുമാനിച്ചത്. അതൊരു വലിയ വിഡ്ഢിതരമായി പോകുന്നു ഇപ്പൊ മനസ്സിലായി. പ്രവേട്ടൻ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന കാര്യോ? അതിനെന്തിന് എന്നോട് ക്ഷമ ചോദിക്കുന്നേ? പക്ഷേ അമ്മൂനെ ഓർക്കുമ്പോ അവളും സഞ്ജുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇപ്പൊ എനിക്കറിയാം. അവള് ടെറസിൽ നിന്ന് ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോ ഞാനും അതിന് ദൃക്സാക്ഷിയാ. അവിടെ നടന്ന സംസാരവും ഞാൻ കേട്ടു. ഞാൻ അങ്ങോട്ട് വന്നില്ലെന്നേ ഉള്ളൂ. ലച്ചുവിനെ പറ്റി ആ നാട്ടുകാർ പറയുന്നതിന്റെ വ്യാപ്തി എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. അമ്മു ജീവിക്കുന്നത് എന്റെ മകൾക്ക് വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ദിനേശ ഞാനിപ്പോ സമാധാനമായിട്ട് കഴിയുന്നേ. മനസ്സിനിപ്പോഴാ ഒരു സമാധാനമായത്. പ്രവേട്ടൻ എന്നെയും കവിനെയും എടുത്താലും അമ്മൂനെ ഒരുക്കരുത്. സത്യത്തിൽ അവിടെ ഈ വീടിന്റെ നില വിളക്കാം. പ്രവേട്ടനും കുടുംബവും ഈ വീട്ടിൽ നിന്ന് പോയാൽ ഈ വീടിന്റെ ഐശ്വര്യമായ ലക്ഷ്മി നിങ്ങൾക്കൊപ്പം വരും. പ്രവേട്ടനോ വലിയച്ചോ ആട്ടി അകറ്റിയാലും അവൾ ശ്രീകുട്ടിയെ വിട്ടു പോവില്ല. അമ്മു എന്റെ മോള് തന്നെയാ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.